യുക്തിചിന്തയ്ക്ക് വേണ്ടി ഒരു നൂറ്റാണ്ട് മുൻപ് പോരാട്ടം നടന്ന കേരളത്തിൽ ഇപ്പോൾ അന്ധവിശ്വാസം പടരുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിലും ഇപ്പോൾ ആൾദൈവങ്ങൾ ഉണ്ടായിരിക്കുന്നു. ആൾദൈവം ഗുർമീതിനെ കോടതി ശിക്ഷിക്കുന്നു എന്ന് വന്നപ്പോൾ ഉത്തരേന്ത്യയിൽ ഒരു കൂട്ടം ആളുകൾ നിയമം കയ്യിലെടുത്ത് അഴിഞ്ഞാടിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സഹോദരൻ അയ്യപ്പന്റെ സ്മരണയ്ക്കായി ശ്രീനാരായണ സേവാ സംഘം കൊച്ചിയിൽ നിർമ്മിച്ച സഹോദര സൗധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ആൾദൈവം ഗുർമീതിനെ കോടതി ശിക്ഷിക്കുന്നു എന്ന് വന്നപ്പോൾ ഒരു കൂട്ടർ നിയമം കയ്യിലെടുത്ത് അഴിഞ്ഞാടി. ഇത് തടയാൻ ബാധിതപ്പെട്ട സർക്കാരിന് നേതൃത്വം കൊടുക്കുന്നവർ ആൾദൈവത്തെ ന്യായീകരിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇതെല്ലാം തടയാൻ ബാധിതപ്പെട്ട സർക്കാരിന് നേതൃത്വം കൊടുക്കുന്നവർ അപ്പോഴും ഇദ്ദേഹത്തെയും ഈ ആൾദൈവത്തെയും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെയും ന്യായീകരിക്കുന്നു നമുക്ക് കേൾക്കേണ്ടി വന്നു. അപ്പൊ നാം ചിന്തിക്കേണ്ടത് എങ്ങോട്ടാണ് നമ്മുടെ രാജ്യം പോകുന്നത്. ആൾദൈവങ്ങൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ അന്ധവിശ്വാസം പടരുകയാണ്. ശാസ്ത്രജ്ഞർ പോലും മന്ത്രവാദത്തെ ആശ്രയിക്കുന്നു. ഭാരതീയ സംസ്കാരം എന്ന് പറഞ്ഞു നടക്കുന്നവർ സംസ്കാരവിരുദ്ധ പ്രവൃത്തികൾ നടത്തുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ സംസ്കാരം ഇക്കൂട്ടർ പറയുന്നതല്ല, ശ്രീനാരായണ ഗുരുവും സഹോദരൻ അയ്യപ്പനും അയ്യങ്കാളിയും വീട്ടിയും EMS ഒക്കെ കാണിച്ചു തന്നതാണ് നാം ഇപ്പോൾ തുറന്നു വരുന്ന സംസ്കാരം എന്നത് ആവർത്തിച്ച് ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്. സഹോദര സൗധത്തിൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം ശ്രീനാരായണ സേവാ സംഘത്തിന് വേണ്ടി പ്രൊഫസർ MK സാനു പിണറായി വിജയന് മംഗളപത്രം സമർപ്പിച്ചു. നേതാക്കളുടെ ഉയർച്ചയും നിലനിൽപ്പും മാധ്യമങ്ങളുടെ പിന്തുണയാണെന്നിരിക്കെ സ്വന്തം കർമ്മഗുണം കൊണ്ട് നേതൃനിരയിലേക്ക് ഉയർന്നു വന്ന പിണറായി വിജയൻ ഒരു അത്ഭുതമാണെന്ന് മംഗളപത്രം അവതരിപ്പിച്ചുകൊണ്ട് സാനു മാസ്റ്റർ പറഞ്ഞു. KV തോമസ് MP, മുൻ MP പി രാജീവ്, ഹൈബി ഇടൻ MLA, സ്വാമി പ്രകാശാനന്ദ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊച്ചി.